എൻ്റെ എല്ലാ കൂട്ടുകാർക്കും കുഞ്ചൂസ് ഫുഡ് ഫാക്ടറിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്നൊരു ചെമ്മീൻ കപ്പ ബിരിയാണിയാണ് കേട്ടോ ചെയ്യുന്നത്. സാധാരണ നമ്മൾ ബീഫും എല്ലുമൊക്കെ വെച്ചിട്ടല്ലേ സാധാരണ കപ്പ ബിരിയാണി ചെയ്യുന്നത്. ഇത് അതിൽ നിന്നൊക്കെ ഡിഫറെൻ്റ് ആയിട്ട് ചെമ്മീൻ വെച്ചിട്ട് ചെയ്യാം. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ല അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണം. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലേക്ക് പോവാം. ആദ്യം തന്നെ നമ്മുടെ കപ്പ നന്നായിട്ടൊന്ന് തൊലിയൊക്കെ കളഞ്ഞിട്ട് ഇതുപോലെ കൊത്തി നുറുക്കിയെടുക്കുക. നല്ല വൃത്തിയായിട്ട് കഴുകിയെടുത്തിട്ട് അത് ഒരു പാത്രത്തിലേക്ക് നമുക്ക് വേവിക്കാൻ വെക്കണം. ആവശ്യത്തിന് വെള്ളവും ഉപ്പും ചേർത്തിട്ട് നന്നായിട്ട് വേവിച്ചിട്ട് ഊറ്റിയെടുത്തിട്ട് നമുക്കത് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് അതിനുള്ള ഗ്രേവി റെഡിയാക്കാം. ഒരു ആവശ്യത്തിന് ഞാൻ ഇച്ചിരി വലിയ ക്വാണ്ടിറ്റി അല്ലാട്ടോ ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് ഒരു വലിയ പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്കൊരു 100 ml വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്കൊരു 2 ടേബിൾ സ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ഒരു 4 സവാള സ്ലൈസ് ചെയ്തത് അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് സോർട്ട് ചെയ്തെടുക്കാം. ഈ സമയത്ത് നമുക്ക് കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ഉപ്പും കൂടെ ആഡ് ചെയ്യുമ്പോൾ നമ്മുടെ സവാള പെട്ടെന്ന് തന്നെ വഴന്ന് കിട്ടും. അപ്പോൾ ഞാൻ കുറച്ച് അധികം ഉപ്പ് നമ്മുടെ ഗ്രേവിക്ക് എല്ലാം കൂടെ വേണ്ടിയിട്ടുള്ള ഉപ്പ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. വഴറ്റിയെടുത്തിട്ട് ഞാനിപ്പോൾ ആവശ്യത്തിന് കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനൊന്നും അളവില്ല കേട്ടോ, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം. ഇനി നമുക്ക് പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം. 1 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയും 2 ടേബിൾ സ്പൂൺ കാശ്മീരി റെഡ് ചില്ലി പൗഡറും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ 1 ടീസ്പൂണോളം ഗരം മസാലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊരു കളറിന് വേണ്ടിയിട്ടാണ് നമ്മൾ മുളക് പൊടി ചേർത്തിരിക്കുന്നത്, കാരണം ഇതിന് എരിവുണ്ടാവില്ല. കാശ്മീരി ചില്ലി പൗഡറാണല്ലോ ചേർത്തിരിക്കുന്നത്. എരിവിന് വേണ്ടിയിട്ട് കുരുമുളകും പച്ചമുളകും ആണ് കേട്ടോ നമ്മൾ ചേർക്കുന്നത്. അപ്പോൾ കുട്ടികൾക്കെല്ലാം കഴിക്കാൻ പറ്റും, അധികം എരിവൊന്നുമില്ല, നല്ല കളറും ഉണ്ടാവും. ഇനി 2 തക്കാളി, അതായത് ഒരു വലിയ 2 തക്കാളി എടുത്തിട്ട് അതും സ്ലൈസ് ചെയ്ത് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പ്രോൺസ് ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ചെമ്മീൻ നല്ല കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. 1 കിലോ ചെമ്മീൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഞാൻ 4 കിലോ കപ്പയ്ക്കാണ് 1 കിലോ ചെമ്മീൻ എടുത്തിരിക്കുന്നത്. നമ്മുടെ ചെമ്മീനും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം 1 പിടിയോളം മല്ലിയിലയും പുതിനയിലയും ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ ഗ്രേവിക്ക് ആവശ്യത്തിന് വെള്ളവും ചേർത്ത് കൊടുക്കുക. ഈ 2 കാര്യങ്ങളും എൻ്റെ വീഡിയോ ഒന്ന് മിസ്സായി പോയതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ 2 ഇത് പ്രോപ്പറായിട്ട് ചെയ്യണം. എന്നിട്ട് നമ്മൾ ആ ഗ്രേവി ഒന്ന് തിക്കായി വരുന്ന സമയത്തേക്ക് കുറച്ച് തേങ്ങയും ജീരകവും പച്ചമുളകും കൂടെ നമുക്കൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. അരച്ചല്ല, ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്താൽ മതി കേട്ടോ. 1 തേങ്ങ ഫുൾ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പച്ചമുളകിൻ്റെ എരിവ് നോക്കിയിട്ട് വേണം നിങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ട്. എനിക്ക് ഒരു കുഴപ്പമില്ലാത്ത എരിവുണ്ടായിരുന്നു. പിന്നെ ഒരു വലിയ ക്വാണ്ടിറ്റി ആണല്ലോ ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് 3 പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഗ്രേവി ഒന്ന് തിക്കായിട്ട് വന്നിട്ടുണ്ട്. ആ സമയത്തേക്ക് നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ കപ്പ ആഡ് ചെയ്ത് കൊടുക്കാം. കപ്പ നല്ല വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. സാധാരണ നമുക്ക് ചില സമയത്ത് കിട്ടുന്ന കപ്പ അധികം വേഗത്തില്ലല്ലോ, പക്ഷേ എനിക്ക് നല്ല അടിപൊളി കപ്പയായിരുന്നു കേട്ടോ കിട്ടിയത്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും നല്ല അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്. ഈ ഒരു ഇങ്ങനെ വേഗുന്ന ഒരു കപ്പയാണ് ഇങ്ങനത്തെ കപ്പ ബിരിയാണിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അടിപൊളിയായിരിക്കുക. അപ്പോൾ നമ്മുടെ കപ്പ മുഴുവനായിട്ട് അങ്ങ് ചേർത്ത് കൊടുക്കാം. ആ ഗ്രേവിയുടെയൊക്കെ പ്രൊപ്പോർഷൻ ഭയങ്കര കറക്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾ നോക്കണം, നിങ്ങളുടെ കയ്യിലിരിക്കുന്ന കപ്പ അറിയാമല്ലോ അതൊന്ന് കൊഴിഞ്ഞു വരാൻ ആവശ്യത്തിന് ആ ഗ്രേവി തിക്കായിട്ടുണ്ടോയെന്ന് നോക്കണം. അപ്പോൾ ആ ഒരു സമയത്തേക്ക് നമുക്ക് കപ്പ ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ ചെമ്മീൻ്റെ ഗ്രേവിയൊക്കെ ഈ കപ്പയുടെ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണേ. ഇങ്ങനെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ട് നമ്മൾ നേരത്തെ ചതച്ചു വെച്ചിരിക്കുന്ന ആ തേങ്ങയും ജീരകവും പച്ചമുളകും കൂടെ ഉള്ള ആ ഒരു മിക്സില്ലേ, അതും കൂടെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അതും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ സമയത്തൊക്കെ ഫ്ലെയിം ലോ ഫ്ലെയിമിൽ വെക്കണം കേട്ടോ, ഈ മിക്സ് ചെയ്യുന്ന സമയത്ത്. കാരണം ഈ ഒരു ചെറിയ ചൂട് മതി നമ്മുടെ ഈ തേങ്ങയുടെ മിക്സ് ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്. ഇതൊന്ന് മിക്സ് ചെയ്ത് വരുമ്പം തന്നെ നമ്മുടെ തേങ്ങയുടെ ആ ഒരു മിക്സ് നന്നായിട്ട് വെന്ത് കിട്ടും. അപ്പോൾ നല്ല പ്രോപ്പറായിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിൻ്റെ ആ ഒരു ടേസ്റ്റ് എല്ലാ കപ്പയിലും ഒരേപോലെ കിട്ടണം. ആ ഒരു രീതിയിൽ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. നമ്മൾ കപ്പ വേവിച്ചപ്പോഴും ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു, അതുപോലെ തന്നെ നമ്മുടെ ചെമ്മീൻ്റെ ഗ്രേവിയിലും ഉപ്പ് ചേർത്തിട്ടുണ്ട്. എങ്കിൽ നിങ്ങൾ കപ്പ ആഡ് ചെയ്യുന്നതിന് തൊട്ട് മുൻപായിട്ട് ഗ്രേവിയിൽ ഉപ്പും കൂടെ ഒന്ന് ചെക്ക് ചെയ്യണം കേട്ടോ. അല്ലെങ്കിൽ ഇപ്പോൾ ഉപ്പ് കുറവാണെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുത്താലും മതി. അപ്പോൾ ഉപ്പെല്ലാം ഒന്ന് കറക്റ്റായിട്ട് ചെക്ക് ചെയ്തതിന് ശേഷം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് നല്ല ചൂടോടുകൂടി തന്നെ നമുക്ക് സെർവ് ചെയ്യാം. അപ്പോൾ നമ്മുടെ കപ്പ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. ഇത് സെർവ് ചെയ്യുമ്പോഴത്തേക്കും നന്നായിട്ട് ചോപ്പ് ചെയ്തിട്ടുള്ള ഓനിയൻസും കൂടെ ചേർത്തിട്ട് നമുക്കിത് സെർവ് ചെയ്യാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പുതിയൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.